ഫോഴ്സ് മോട്ടോഴ്സിൻ്റെ അർബാനിയ എന്ന് പറയുന്ന മോഡലിൽ വരുന്ന എഞ്ചിൻ സ്പെക്കും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ വരുന്ന വേരിയൻസും ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു വണ്ടിയിൽ നമുക്ക് 3 ടൈപ്പ് വേരിയൻസ് അവൈലബിൾ ആണ്. അതായത് ഷോർട്ട് വീൽ ബേസ് എന്ന് പറയുന്ന വണ്ടി 3350 mm ആണ് ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത്. 10+1 അതായത് 10 പാസഞ്ചറും ഒരു ഡ്രൈവർ അങ്ങനെയാണ് വരുന്നത്. പിന്നെ മീഡിയം വീൽ ബേസ് എന്ന് പറയുമ്പോൾ 3615 mm ആണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. 13+1 അതായത് 13 പാസഞ്ചേഴ്സും ഒരു ഡ്രൈവറാണ് വരുന്നത്. ലോങ് വീൽ ബേസ് എന്ന് പറയുമ്പോൾ 4400 mm ആണ് വരുന്നത് നീളം. 17+1 എന്നുള്ള രീതിയിലാണ് വരുന്നത്. അത് 17 പാസഞ്ചറും ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ. ഇതിൽ വന്നിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുമ്പോൾ നമുക്ക് FM 2.6 CRED എന്ന് പറയുന്ന ടർബോ ചാർജർ ഇന്റർകൂൾഡ് ഡീസൽ എഞ്ചിനാണ് വരുന്നത്. അതുപോലെ തന്നെ 115 HP ആണ് ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. 350 Nm ടോർക്കാണ് ഇതിൽ വരുന്നത്. 5 സ്പീഡാണ് ഗിയർ ബോക്സ് വരുന്നത്. അതുപോലെ തന്നെ BS6 എഞ്ചിനാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല മൈലേജും നല്ല പെർഫോമൻസും തരുന്ന ടൈപ്പ് എഞ്ചിൻ തന്നെയാണ് ഈ വണ്ടിയിൽ കാണാൻ സാധിക്കുന്നത്. അർബാനിയനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.